മൈലാഞ്ചി മൊഞ്ചി എന്ന് പറഞ്ഞാൽ അത് ഒരൊന്നൊന്നര മൊഞ്ച് തന്നെയാണ്. മൊഞ്ചിൽ മൈലാഞ്ചി മൊഞ്ചാക്കുന്ന മൊഞ്ചത്തിമാരുടെ അവസ്ഥ പക്ഷേ അല്പം മെനക്കേട് പിടിച്ചതാ. 3-3.5 മണിക്കൂർ കസർത്ത് നടത്തിയിട്ടാണ് മൊഞ്ചുള്ള മൈലാഞ്ചി കൈ മെനഞ്ഞെടുക്കുന്നത്. ടൈം ഒരു കൈ രണ്ട് സൈഡ് ഇടണമെങ്കിൽ ഒരു 2.5-3 മണിക്കൂർ ആണ്. ഏകദേശം 2.5 മണിക്കൂർ ആണ്. ഓരോ വർക്ക് അനുസരിച്ചിരിക്കും. ട്രഡീഷണൽ ആണെങ്കിൽ അതുപോലെ, ഫ്ലോറൽ ആണെങ്കിൽ അതുപോലെ, അല്ല ഇനി ഇന്ത്യൻ ബ്രൈഡൽ ആണെങ്കിൽ അതുപോലെ, അങ്ങനെ മാറ്റമുണ്ടാവും. മനസ്സിൽ മിന്നുന്ന ഡിസൈൻ അതുപോലെ വരക്കും. ചങ്ങായിമാരും വീട്ടുകാരും മൈലാഞ്ചി ഇടുന്നത് കണ്ടുപഠിച്ചതല്ലാതെ മൈലാഞ്ചി ഇടാൻ പഠിപ്പിക്കാൻ പ്രത്യേകിച്ച് മാഷന്മാരൊന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നെ ഇതിടാൻ പഠിപ്പിച്ചത്. അവള് സ്കൂളിലല്ലേ ഇങ്ങനെ മെഹന്തി കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും ഇട്ട് കൊടുക്കും. അങ്ങനെ ഞാൻ അവളെ കണ്ടുപിടിച്ചു. അല്ലാണ്ട് അങ്ങനെ ഡെയിലി ഇടലൊന്നുമില്ല. ഓരോരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് പല രീതിയിൽ മൈലാഞ്ചി ഇടാം. കട്ടി കൂട്ടിയിട്ടും കുറച്ചിട്ടും ചെരിച്ചിട്ടും വളച്ചിട്ടും എല്ലാം. ഇത് ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്നത്. ഇത് പ്യുവർ ഓർഗാനിക് ആണെന്ന് പറയാം. ഇത് അത്ര ഓർഗാനിക്. ഞാനുണ്ടാക്കൊന്നുമില്ല. ഞാൻ കടയിൽ പോയി ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു ഹോം മെയ്ഡാണ്. മൈലാഞ്ചി എന്നാണ് പൊതുവെ പേരെങ്കിലും മെഹന്തി എന്നും ഹെന്ന എന്നും ഒക്കെ വിളിപ്പേരുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്ന് വന്നതാണെങ്കിലും മലയാളിക്ക് മൈലാഞ്ചി എന്ന് ഭയങ്കര ഇഷ്ടമാണ്. പോരാത്തേന് കലോത്സവത്തിലും കേരളോത്സവത്തിലും എല്ലാം ഇപ്പോൾ മത്സര ഇനവും. നല്ല ചൊകച്ചൊകച്ചൊകന്ന മൈലാഞ്ചി കാഴ്ച പകർത്തിയെടുത്ത വീഡിയോ ചാനലിൽ ഷനിൽ കണ്ണനോടൊപ്പം മൈലാഞ്ചി പോലെ മൊഞ്ചനായ റിപ്പോർട്ടർ അർജുൻ കല്യാൺ, ഇൻ റിപ്പോർട്ടർ കണ്ണൂർ.